എടാ, നമ്മൾ പരസ്പരം കോമാളികളാവാം, എന്നാ നമ്മളെ മറ്റുള്ളവരെ കോമാളികളാക്കരുത്. മുരുകേശ, മാർക്കറ്റിലുള്ള എല്ലാവരും പഴയതുപോലെ നമ്മളെ വീണ്ടും ഭയപ്പെടണം. ഈ മാർക്കറ്റ് നമ്മുടെ കൺട്രോളിൽ വരണം. ആ അർജുനെയും അവന്റെ ഭാര്യയും പാഠം പഠിപ്പിക്കണം. അതിന് എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. എന്നാ ഐഡിയ? വാ. இனிமே எல்லாமே உன் கையில தான் இருக்கு. വർഷേ, നിന്റെ പ്രധാന ആയുധം തിരിച്ചു കിട്ടി. ഇതാ നിന്റെ മൊബൈൽ ഫോൺ. ബാറ്ററിയും മറ്റും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാ തോന്നുന്നേ. സർവീസ് സെന്ററിൽ കൊടുത്ത് ചെക്ക് ചെയ്യിപ്പിക്കണം. നിന്റെ ഒരുപാട് വില പിടിച്ച സൂത്രങ്ങൾ ഇതിനകത്തുണ്ടാവുമല്ലോ. വർഷയുടെ ഫോണ് അന്ന് വർഷ പെയിൻ വന്ന് വീണപ്പോ റോഡിൽ വീണ് തകർന്നു. അന്നത്തെ ഓട്ടോ ഡ്രൈവർ ഇവിടെ കൊണ്ടുവന്ന് തന്നതാ. അന്നവിടെ കൂടി നിന്നവരിൽ ആരോ അയാളെ ഏൽപ്പിച്ചതാ. നന്മയുള്ള മനുഷ്യരിൽ ചില മനുഷ്യരെങ്കിലും ഭൂമിയിലുണ്ടെന്ന് ആശ്വസിക്കാം. നാളെ കമ്പനി സർവീസ് സെന്ററിൽ കൊടുക്കാം. ചിലപ്പോൾ വാറണ്ടി ഉള്ളതുകൊണ്ട് റിപ്പയർ ചെയ്ത് കിട്ടിയേക്കും. ഒരു പുതിയ ഫോൺ വാങ്ങിക്കൊടുക്ക അഭിഷേക്, ഒരു സമ്മാനമായിട്ടെങ്കിലും. അല്ല, അത് അഭിഷേകം നീ ഇങ്ങ് താ വർഷേ, ഇത് ശരിയാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അല്ല അഭിഷേക്, അത് റിപ്പയർ ചെയ്യാൻ കഴിയാതിരുന്നാ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ശീതള എളിമയും തമ്മിലുള്ള മീറ്റിംഗ് ആരെങ്കിലും കാണും. എല്ലാ കള്ളും പൊളി. അമൃതയോട് ഇനി ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാലോ? വേണ്ട, അതവൾക്ക് വിഷമാവും. എത്ര സ്വസ്ഥമായിട്ടാ അവൾ ഉറങ്ങുന്നത്. അപ്പോ മാർക്കറ്റിൽ നടന്ന കാര്യങ്ങളൊന്നും അവളുടെ മനസ്സിനെ അലട്ടുന്നേ ഇല്ല. ഏട്ടാ, ഏട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ? എന്തേട്ടാ, ഉറക്കം വരുന്നില്ലേ? മനസ്സിനെന്തെങ്കിലും വിഷമമുണ്ടോ? എന്തായാലും പറയട്ടോ. ഏയ്, അങ്ങനെയൊന്നുമില്ല. പൊന്നമ്പലത്തെ തല്ലിയ കാര്യം വേറൊരു രീതിയിൽ ചോദിച്ചാലോ? ഒന്നുമില്ലാന്ന് പറയണ്ട, എന്തോ ഉണ്ട്. അതെനിക്ക് ഏട്ടന്റെ മുഖം കണ്ടാൽ അറിയാം. എന്നോടല്ലേ ഏട്ടാ, എന്തായാലും പറയൂ. ഞാനൊരു സ്വപ്നം കണ്ടു, അങ്ങനെയാ ഞാൻ ഉണർന്നത്. എന്ത് സ്വപ്ന ഏട്ടൻ കണ്ടത്? എന്തോ ചീത്ത സ്വപ്നം തന്നെയാ. എന്തായിരുന്നു അത്? മാർക്കറ്റിൽ വച്ച് ഞാനും ആ പൊന്നമ്പലം കൂടി എന്തോ പറഞ്ഞ് വഴക്കാവുന്നു. കാര്യം എന്താണെന്ന് എനിക്ക് വ്യക്തമല്ല. എന്നിട്ട് ഒടുവിൽ ഞാൻ അവനെ തല്ലി.
வணக்கம்மா. வணக்கம். எப்படி இருக்கீங்க? நல்லா இருக்கீங்களா? நல்லா இருக்கு தம்பி. உங்க பொண்ணு குழந்தைகள் எப்படி இருக்கீங்க? எல்லாம் நல்லா இருக்கு. அண்ணாமலை. இது யாரு? ஏடோ நாகப்பா, தான் ஜீவிச்சிருப்போம். இத்தனை நாளும் தன்னை குறிச்சு ஒரு விவரம் இல்லாருந்தோ. நான் கொஞ்சம் காரியங்களாய் ஊரில் நிற்குவாயிருந்து, அதா இங்கோட்டெல்லாம் வராது இருந்தது. வா அகத்தைக்கு வா. உள்ளே போனோம், இங்க உட்காரலாமே, நல்ல காட்டு வரும். வாங்க. ஏய் கோகிலா, ரெண்டு காப்பி எடு, உட்காரு. எப்படி இருக்க? நல்லா இருக்கேன். பாரதியார் பொறுத்த நாகப்பனை பற்றி நான் பறஞ்சிட்டே, இதான ஆளு. வணக்கம்மா. நமஸ்காரம். சரி, நான் காப்பி உண்டு வரேன். நான் இப்போ பாரதியாபுரத்து இல்லை, பின்ன குறச்சு காலமாயி நான் அங்கோட்டக்கு போயிட்டு. ஓ, என்ன நினைக்க என்னை ஒன்று விரிச்சுள்ளாயிருந்தோ. எந்த கையில் இருந்து அண்ணாமலையோட நம்பர் போய். இப்போ நீ எப்படியா தாமசிக்கணே? இப்போ நான் கேரளாவில் ஒரு உள் கிராமத்தில். பாரதியாபுரம் விட்டுட்டு தானும் தினம் அவட போய் தாமசிக்கணே? நான் பண்டு ஜோலி செய்த கம்பெனியில முதலாளிக்கு அங்கே ஒரு எஸ்டேட் இருக்கு. ஓ, அது இப்போ நோக்கி நடத்துன்னு நான் தான். ഇവിടെ അണ്ണൻ എപ്പോഴും നാഗപ്പണ്ണനെ കുറിച്ച് പറയാറുണ്ട്. ഊന്ന് കഴിച്ചിട്ടേ പോകാവല്ലോ. അയ്യോ ഇല്ല, നാ ഉടനടി ഇറങ്ങും. ഇത്ര ധൃതിയാണെങ്കിൽ പിന്നെ താൻ എന്തിനാ എന്നെ കാണാൻ വന്നേ? അണ്ണാമളായി, നാ ഉങ്ങളെ കാണാൻ വന്നതിൽ ഒരു സിന്ന കാരണം ഇരിക്ക്. നാ നേരത്തെ ഒരു കമ്പനിയുടെ ഓണറുടെ കാര്യം പറഞ്ഞില്ലേ? അവരുമായി നാ നല്ല ബന്ധത്തിലാ. എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനുള്ള സഹായം തരാണ് ആ മുതലാളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കേരളത്തിൽ ഓണം വരികയല്ലേ, നല്ല ബിസിനസ് നടക്കും. പണ്ടത്തെ പോലെ അണ്ണാമലെ എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് കുറച്ച് ഐറ്റംസ് വേണം. ചിലപ്പോ ഇന്തോണ സീസണും കൊണ്ട് നാണൊന്ന് പച്ച പിടിക്കും. എന്നാ പിന്നെ ഇനി വെച്ച് താമസിപ്പിക്കണ്ട. നമുക്ക് ഇപ്പൊ തന്നെ മാർക്കറ്റിലോട്ട് വാ. ലോഡ് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ അണ്ണാമല എത്തിക്കും. കോകില, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരാം. நமக்கு இந்த வழிபா. சக்கரக்குட்டி நோக்கி, என்ன நோக்குன்ன? ആ ഭാഗത്ത് കുറച്ചുകൂടെ പൊടിയുണ്ട് കേട്ടോ. അവിടെ തുടച്ചതാണല്ലോ. എന്നിട്ടാണ് അവിടെ പിന്നെയും പൊടിയിരിക്കുന്നത്? അവിടെ ഒന്നുകൂടെ തുടക്ക. ആ അതെ, ഇപ്പൊ 11:30, കൃത്യം 12 മണിയാകുമ്പോ ഇവിടെ വീണ്ടും വരണം. അയ്യോ കുഞ്ഞേ, 1 മണിക്ക് എത്തിയാ പോരെ? ആഹാ, അതൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ ഫ്ലോർ ലോഷൻ ഒന്നും ഒരു പവർ ഇല്ല. കാറ്റടിച്ച് ഉണങ്ങുന്നതോടെ വീണ്ടും രോഗാണുക്കൾ കയറും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അടുക്കളപ്പണി കഴിഞ്ഞിട്ടില്ല, അറിയാലോ മുത്തശ്ശിക്ക് ആഹാരം കഴിഞ്ഞിട്ട് ഒരുപാട് മെഡിസിൻ ഉള്ളതാ. അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് ഈ വീട്ടിലെല്ലാവരുടെയും കാര്യം നോക്കണ്ടേ കുഞ്ഞേ? ഇത് മാത്രം ചെയ്തോണ്ടിരുന്നാ മതിയോ? എന്തൊക്കെ ചെയ്താലും വേണ്ടില്ല, ആരുടെ കാര്യം നോക്കിയാലും കുഴപ്പമില്ല. കൃത്യം 1/2 മണിക്കൂർ കഴിഞ്ഞ്, അതായത് 12 മണിയാകുമ്പോ ഇവിടെ എത്തിയിരിക്കണം. അച്ഛടാ മോളു, അമ്മയുടെ ചക്കരേ, എന്റെ ബാബേ. ഏതേ ആരെയും നോക്കുന്നേ?
വർഷയുടെ കയ്യിൽ നിന്ന് ശരിക്കും കിട്ടിയ കോളുണ്ടല്ലോ, അങ്ങനെ തന്നെ വേണം. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തരണമെന്ന് കരുതിയതാ. ഞാൻ എന്ത് തെറ്റെയ്തെന്നാ? എന്തുമാത്രം ജോലിയാ ബാക്കി കിടക്കുന്നത്? എനിക്ക് വർഷക്കുഞ്ഞിന്റെ കാര്യം മാത്രം നോക്കിയാ മതിയോ? ഹമ്പടി, നീ മായാവതിയോട് തിരിച്ചു പറയാൻ തുടങ്ങിയല്ലേ. വർഷ കുഞ്ഞിന്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടാ ഈ വീടിങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത്. നന്നായിട്ട് അങ്ങോട്ട് തുടക്കേ, കുഞ്ഞു നിവർന്നു തുടക്കേ. വർഷയ്ക്ക് കുഞ്ഞുമായിട്ട് ഇവിടെ നടക്കാനുള്ളതാ. വർഷയെ ഞാൻ നല്ല വൃത്തിയും വെടിപ്പുമായിട്ടാ വളർത്തിയത്, അതുകൊണ്ടാ അവക്കിത്ര വൃത്തി. അലക്കാതെയും കുളിക്കാതെയും നടക്കുന്ന ആളുകളെ പോലെ മേലിൽ അവളുടെ മുറിക്കത്ത് കേറി പോരുത്. ദിവസം 3 നേരം കുളിക്കണം. നിങ്ങളൊക്കെ ഇതുവഴി നടക്കണമെങ്കിൽ മാസ്കും ഗ്ലൗസും ഒക്കെ ഇടണം കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ കൊച്ചമ്മേ? അയ്യാ, നിന്ന് കുണുക്കുന്നു. നിന്നോടാ പറഞ്ഞത്, എല്ലാം വൃത്തിയായിട്ട് നോക്കിയും കണ്ടും ചെയ്തോണം. ഇല്ലെങ്കിൽ വർഷയുടെ കയ്യിൽ നിന്ന് ഇനിയും കിട്ടിയെന്ന് വരും. അതെ, ഇതിങ്ങനെ നെക്ലസ് ആയിട്ട് ഇടാനുള്ളതല്ല, ഇങ്ങനെ ഇടാനുള്ളതാ. അമ്മയുടെ മുത്തിനെ എന്താ വേണ്ടേ? പൊന്നു വർഷേ, നീ ഇനി പറഞ്ഞിട്ട് അമ്മ ഗ്ലൗസ് ഇട്ടില്ല എന്ന് വേണ്ട. ഇനി എന്റെ കുഞ്ഞുമാവ എനിക്ക് തൊടാലോ? ഗ്ലൗസേ നിർബന്ധമായിട്ട് ഇടണം, കാരണം നമ്മുടെ കൈകളിൽ പലതരം രോഗാണുക്കൾ ഉണ്ടാവും. അല്ല മോളെ, അപ്പൊ നീ എന്താ ഇടാത്തത്? ഞാൻ അമ്മയല്ലേ, എനിക്കറിയാം എന്റെ കുഞ്ഞിനെ എങ്ങനെ എടുക്കണമെന്ന്. ബാവേ, ഇത് കണ്ടോ? ആ മായമ്മൂമ്മ സൂത്രം ഇട്ടേക്കുന്നത് കണ്ടോ? നിക്കു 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 നിക്കു, ഒരു മിനിറ്റ്. എന്താ വർഷേ? അമ്മേ, ഇത് എവിടുന്നാ വാങ്ങിയത്? ടൗണിന്ന്. ഇതിന് എത്ര രൂപയായി? 40. വെറും 40? എന്റെ അമ്മ, ഇതൊന്നും ഇട്ടുകൊണ്ട് കുഞ്ഞിനെ തൊടാൻ പറ്റത്തില്ല. ഇതൊക്കെ വെറും ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനം, ഇതൊക്കെ മുഴുവൻ കെമിക്കലാ. ഇതുകൊണ്ട് മോളുടെ ശരീരത്തിൽ തൊട്ടാ തൊലി പൊള്ളി പോകും. അമ്മ പോയി ഫോറിൻ സാധനമായിട്ട് വാ. ഈ വക സാധാരണ സാധനങ്ങൾ കൊണ്ടൊന്നും എന്റെ കുഞ്ഞിനെ തൊടാൻ പറ്റത്തില്ല. പക്ഷേ എന്റെ മോള് കാണിക്കുന്നത് കുറച്ച് ഓവറാട്ടോ. ഞാൻ നിന്റെ അമ്മയാടി. ഞാൻ പണ്ട് ഈ ഗ്ലൗസ് ഇട്ടിട്ടാണോ നിനക്ക് ചോറ് വാരി തന്നത്? ഇതൊക്കെ തരാനായിട്ട് ഞാൻ പറഞ്ഞോ? അന്നൊക്കെ പ്രകൃതിക്ക് ഇത്രയും മോശമായ അവസ്ഥയായിരുന്നില്ല. ഇനി ഭൂമി നിറയെ മാലിന്യങ്ങളാ. പ്ലാസ്റ്റിക് കവറിൽ വേസ്റ്റ് നിറച്ച് വലിച്ചെറിയുന്ന സംസ്കാരം ഇപ്പൊ ഉള്ളത്. എന്തുമാത്രം ദുരിതങ്ങളാ ഉണ്ടാവുന്നേ. മഴ പോലും പേടിച്ചു മാറി നിൽക്കുക. എന്താ കാരണം? അന്തരീക്ഷത്തിന്റെ മലിനീകരണം. ഓരോ സെക്കൻഡിലും ഒരു മനുഷ്യനെങ്കിലും രോഗിയായി മാറും. വൃത്തിയില്ലായ്മ ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ നാട് നന്നാക്കാനോ അന്തരീക്ഷം നന്നാക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുക എന്നുള്ളതാ. അതുകൊണ്ട് എന്റെ മോളുടെ കാര്യത്തിൽ ഞാൻ സ്ട്രിക്റ്റാ. അതുകൊണ്ട് അമ്മ പോയി വല്ല ഫോറിൻ സാധനവും വാങ്ങിട്ട് വാ. ഓരോരോ ലോക്കൽ സാധനമായിട്ട് വന്നിരിക്കുന്നു. അല്ല പിന്നെ ഇരിക്കുവാണോ? എഴുന്നേറ്റ് ഫോറിൻ സാധനം വാങ്ങിട്ട് വന്നാ മതി. വേഗം ആവട്ടെ. കുഞ്ഞു വന്നതിന് ശേഷം വർഷയ്ക്ക് ഒരു ഉത്തരവാദിത്വ ബോധമൊക്കെ വന്നിട്ടുണ്ട്. ചില സമയത്ത് ഇത്തിരി അസഹ്യമാവുന്നുണ്ടെന്ന് മാത്രം. എനിക്ക് ഇത്തിരി ചുക്കുവെള്ളം വേണമായിരുന്നു. എന്താന്നറിയില്ല, സിസിലി അതും മറന്നു. സാധാരണ ചുക്കുവെള്ളം ഉണ്ടാക്കി ജഗ്ഗി മുറികൊണ്ട് വെക്കുന്നതാ. സിസിലി, സിസിലി, ഇത് എവിടെ പോയിരിക്കുക? സിസിലി, എന്തേ? എന്താ മാഡം? സിസിലി, ഇന്ന് അമ്മയുടെ റൂമില് ചുക്കുവെള്ളം വെച്ചില്ലേ? അത് മാഡം മറ്റെന്തൊക്കെ മറന്നാലും അത് കൃത്യമായിട്ട് ചെയ്യുന്നതാണല്ലോ. ഇന്നെന്ത് പറ്റി?
ഇനിയിപ്പോ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങ് എടുത്താ മതി. ക്ഷമിക്കണം മാഡം, ഇന്ന് ചുക്കുവെള്ളം വെച്ചിട്ടില്ല. എന്താ സിസിലി പറയുന്നത്? ഈ കണക്കിന് അടുക്കളയിൽ ഒന്നും ശരിയായി കാണില്ലെന്നാണോ? മാഡം പറഞ്ഞത് ശരിയാ, ഇന്നത്തെ ദിവസം അടുക്കള കയറാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ വർഷക്കുഞ്ഞിന്റെയും കുഞ്ഞിന്റെയും ഓരോരോ ജോലികളായിപ്പോയി. അരമണിക്കൂർ ഇടവിട്ട് മുറി തുടയ്ക്കണം. ആ വെള്ളം തറയിൽ നിന്ന് ഉണങ്ങുമ്പോഴേക്കും അരമണിക്കൂറാവും. വീണ്ടും തുടയ്ക്കണം. പിന്നെ പാത്രങ്ങളും മറ്റു സാധനങ്ങളും തിളപ്പിച്ച വെള്ളത്തിൽ കഴുകണം. എല്ലാ സാധനങ്ങളും തുടച്ച് വൃത്തിയാക്കണം. തുണികളും ബെഡ്ഷീറ്റും ദിവസവും കഴുകണം. ഇന്നത്തെ ദിവസം ഒന്ന് ശ്വാസം വിടാൻ പോലുള്ള സമയം കിട്ടിയിട്ടില്ല മാഡം. ഊർമ്മളെ, വർഷയുടെ സ്വഭാവം ഇത്തിരി അതിര് കടക്കുന്നില്ലേ? എന്തോ ഒരു അസ്വാഭാവികത പോലെ. അങ്ങനെയുണ്ടോ? ഇതിത്തിരി കൂടുതലാ മാഡം. ഇതിപ്പോ ആ ജോലികൾ തന്നെ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും അവിടെ വിളിപ്പുറത്തൊരാൾ വേണം. മുൻപൊന്നും വർഷയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവൾ ഭൂമിയിൽ തന്നെ അല്ല ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകും. മധു, വർഷ പറയുന്നതിലും ഒരു കാര്യമില്ലേ? നമ്മളിപ്പോ ജീവിക്കുന്നത് പരിസരവും അന്തരീക്ഷവും നിറയെ മലിനീകരണം നടന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാ. പണ്ടൊക്കെ നമ്മൾ എത്ര മഴ നനഞ്ഞിരുന്നു, മണ്ണിൽ കളിച്ചിരുന്നു. ഇന്ന് അതിനൊന്നും കഴിയില്ല. കാരണം മഴയിലും മണ്ണിലും നിരവധി രോഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. വർഷ ഈ കാലഘട്ടത്തിലെ അമ്മയാ. അവള് പറയുന്നതിലും കാര്യമുണ്ട്. സിസിലെടുത്തി ഇവിടെ വന്ന് നിൽക്കായിരുന്നോ? ആ ഫ്ലോറ് തുടച്ചു കഴിഞ്ഞെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ? വേഗം വന്ന് മോൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ചൂടുവെള്ളത്തിലിട്ടൊന്ന് നന്നായി കഴുക. ശരി. പെരിയവരെ ഒരു സോഡ കൊടുങ്ങ. നാഗപ്പനെ ഇപ്പൊ കാണണോ? മീരമോൾക്ക് വേണ്ടിട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കുകയാവൂ. തമ്മിൽ കണ്ട അയാൾ എങ്ങനെ പ്രതികരിക്കുന്നെന്ന് പറയാൻ പറ്റില്ല. വേണ്ട, കാണണ്ട. അങ്ങനെ അങ്ങ് അവഗണിച്ച് പോവാമോ? മീരമോളുടെ അച്ഛനാണ്, അയാളെ ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അപ്പാ കടവുള്ള നാഗപ്പ.
അർജു സാറോ? സാറെന്താ ഇവിടെ? സാർ നാട്ടിലില്ല, ഫോറിൻ ട്രിപ്പിൾ ആണെന്നാണല്ലോ അമ്പ പറഞ്ഞത്. പിന്നെ എപ്പോ സാർ ഇവിടെ എത്തി? അവളെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ടാടി. ശരിക്കും കുടുംബം നശിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. ഞാൻ സുന്ദരവണ്ടിപുരം എന്ന സ്ഥലത്തേക്ക് പോവാ. ഇങ്ങോട്ടിറങ്ങി വാടി, നിന്റെ കള്ളക്കാമുകനെ പിടിച്ചാച്ചേ.